ഹായ് ഹായ് നമ്മളൊരു ചലഞ്ചായിട്ട് വന്നതാണ്, അക്സെപ്റ്റ് ചെയ്യാൻ ഓക്കെയാണ്. നമ്മൾ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പേജ് ഉണ്ട്, ഡീൽ ഹണ്ടേഴ്സ് യു എന്ന് പറഞ്ഞ പേജ്. ആ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 25 തരത്തിൻ്റെ ഫുഡ് വൗച്ചർ കിട്ടും. ഒന്ന് നോക്കൂ, ഡീൽ ഹണ്ടേഴ്സ് യു. ഇത് ഓക്കെ, കുഴപ്പമില്ല. ഇപ്പോൾ ഫോളോ ചെയ്തോ. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. ആ ക്വസ്റ്റ്യന് ആൻസർ പറയുകയാണെങ്കിൽ നമ്മൾ 25 തരത്തിൻ്റെ ഫുഡ് വൗച്ചർ തരും. നമ്മളെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വേൾഡിലെ പോപ്പുലേഷൻ കൂടിയ ഫസ്റ്റ് 2 കൺട്രീസ് ഏതാണ്? ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഫസ്റ്റ് 2 കൺട്രീസ്. ചൈന, ഇന്ത്യ. യെസ്, കറക്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കിസൈസിലുള്ള ഗ്രിൽ ഹട്ട് റെസ്റ്റോറൻറ്റ് നൽകുന്ന ഒരു 25 തരത്തിൻ്റെ ഫുഡ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ ഫോളോ ചെയ്ത് വെക്കാൻ പറഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും വെച്ച് കാണാം. അപ്പോൾ നമുക്ക് 50 dirhams ക്ലെയിം ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളും ഡീൽ ഹണ്ടേഴ്സ് യു എന്ന് പേജ് ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്ത ഫുഡ് വൗച്ചർ നിങ്ങൾക്കുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ കമൻറ്റ് ചെയ്താൽ നമുക്ക് അവിടെ വെച്ച് കാണാം.